ഓക്കെ ഫ്രണ്ട്സ്, സഞ്ജയ് വോഡീസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നൊരു സെക്കൻഡ് ഹാൻഡ്സ് 5.1 ഫുൾ സെറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറന്നേക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാനെന്നൊരു 5.1 വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരു ആംപ്ലിഫയറിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. ഇതൊരു വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരു ആംപ്ലിഫയറാണ്. പിന്നെ ഇതിൻ്റെ വാട്ട്സും കാര്യങ്ങളെന്ന് വെച്ചാൽ ഇത് 5 ചാനലാണ്. ഓരോ ചാനലിനും 20 വാട്ട്സിൻ്റെ അകത്തേ വരുന്നുള്ളൂ. അപ്പം വാട്ട്സ് കുറവായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ 5 ചാനൽ ബോക്സും വളരെ ചെറിയ ബോക്സുകളാണ് നമ്മൾ ഇതിൽ മാച്ചിന് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മാച്ചിന് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ചെറുതാണെങ്കിലും. പിന്നെ സബിനാവട്ടെ അതൊരു 150 വാട്ട്സാണ് ഇതിൽ വരുന്നത് ആമ്പിൽ. അപ്പം അത് നമ്മൾ എടുത്തു പറയത്തക്കെന്ന് വെച്ചാൽ നമ്മൾ പുതിയ സബിൻ്റെ ബോക്സും 10 ഇഞ്ചിൻ്റെ ഒരു ഊഫറുമാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. മാച്ചിന് 150 വാട്ട്സിൻ്റെ ഒരു 10 ഇഞ്ചിൻ്റെ ഊഫറുമാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലൊരു പക്ക ക്വാളിറ്റിയാണ് ഇതിൽ കിട്ടുന്നത്. നമ്മൾ വർക്ക് ചെയ്ത് നോക്കിയപ്പം നല്ലൊരു ക്വാളിറ്റി ഇതിൽ കിട്ടുന്നുണ്ട്, നല്ലൊരു പഞ്ചിടി ഇതിൽ കിട്ടുന്നുണ്ട്. ചാനൽ വാട്ട്സ് ആയാലും നല്ലൊരു ക്വാളിറ്റി ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് ഉണ്ട്, പിന്നെ പെൻഡ്രൈവ് എല്ലാം കൊടുക്കാം. പിന്നെ ഇതുപോലത്തെ ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ ഫുൾ സെറ്റും കൂടി 6000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ ലോ ബഡ്ജറ്റിലുള്ള ആമ്പുകൾ ആർക്കെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി. എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.